നമ്മൾ ഈ യൂട്യൂബ് ചുമ്മാ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ബാച്ചിലർ സ്പെഷ്യൽ കറി എന്ന് പറഞ്ഞ് കാണുമല്ലേ, അതെടുത്ത് നോക്കിയാലോ. ഇച്ചിരി അധ്വാനം വേണം, എന്നാൽ നല്ലൊരു കറി ഉണ്ടാക്കാൻ കുറച്ച് അധ്വാനിക്കാതെ പറ്റില്ല, അത് ബാച്ചിലർ ആയാലും ആരായാലും. അപ്പം ഇന്ന് നമുക്ക് താരതമ്യേന പണി കുറഞ്ഞ ഒരു ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കി നോക്കാം. ബേസിക് മാരിനേഷൻ: മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, ഇത്രയിട്ട് നല്ല പച്ച വെളിച്ചെണ്ണയിലേക്ക് കറിവേപ്പിലിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ കിടന്ന് ഫ്രൈ ആവട്ടെ കേട്ടോ. എന്നിട്ട് സെയിം വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് എന്ത് ചെയ്യുക, കാണുന്ന സാധനങ്ങളൊക്കെ അങ്ങ് തട്ടിക്കൊടുക്കുക. എന്തൊക്കെയാണത്? സവാള സെയിം വെളിച്ചെണ്ണയിലേക്കാണ്. സവാള ഇട്ട് വഴണ്ട് വരുമ്പോൾ സവാളയ്ക്ക് വേണ്ടുന്ന മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കുക. പരിപാടി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.